മഴ ദുരിതം വിതച്ച കുട്ടനാട്ടിലെ വെള്ളക്കെട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം താഴ്ന്നു തുടങ്ങി. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ പാതി ദൂരം ഗതാഗതം പുനരാരംഭിച്ചു. ദുരിതബാധിത മേഖലകളിൽ കുടിവെള്ളവും ഭക്ഷണവും മുടങ്ങാതെ എത്തിക്കുകയാണ് ജില്ലാ ഭരണകൂടവും സന്നദ്ധ സംഘടനകളും. മെഡിക്കൽ ക്യാമ്പുകളും സജീവമാണ്. വെള്ളമിറങ്ങിത്തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് ആളുകളും ഇറങ്ങിത്തുടങ്ങി. സാധാരണ ജീവിതത്തിലേക്ക് എത്താൻ ആഴ്ചകൾ കഴിയുമെങ്കിലും വീടും പരിസരവും തിരിച്ചുപിടിക്കാൻ തുടങ്ങുകയാണ് ജനത. പാടങ്ങളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് ഒഴുക്കുകയാണ്. താമസിയാതെ AC റോഡിലെ ഗതാഗതം പുനഃസ്ഥാപിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. KSRTC ആലപ്പുഴയിൽ നിന്ന് പൂപ്പള്ളി വരെ സർവീസ് നടത്തുന്നുണ്ട്. കുട്ടനാട് പേറിയ ദുരിതത്തിന് അർഹമായ സഹായം നേടിക്കൊടുക്കുമെന്ന് KC വേണുഗോപാൽ MP പറഞ്ഞു. പാർലമെന്റിന്റെ നാളത്തെ ദിവസം ഈ മഴക്കെടുതികൾ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുകയാണ്. ഞാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് താങ്കൾ പറഞ്ഞതുപോലെ എല്ലാ പ്രാവശ്യവും കേന്ദ്ര സംഘം വരും പോകും. ഇപ്പം ഓഖിയിൽ നമ്മൾ കണ്ടതാണ്. ഓഖി ദുരന്തത്തിൻ്റെ കേന്ദ്ര സംഘം വന്നു വാഗ്ദാനം നൽകി, പക്ഷെ ഒന്നും കിട്ടിയില്ല എന്നതാണ്. ഇപ്പോഴും ആ മത്സ്യത്തൊഴിലാളികൾക്ക് വെള്ളവും വലിയും തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പകർച്ചവ്യാധികൾ മുന്നിൽ കണ്ട് മെഡിക്കൽ സംഘം എല്ലാ ക്യാമ്പുകളിലും എത്തുന്നുണ്ട്. 65,000-ലധികം പേർ താമസിക്കുകയും 1.25 ലക്ഷത്തോളം പേർ ആശ്രയിക്കുകയും ചെയ്യുന്ന ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ വെള്ളവും ഭക്ഷണവും ഉറപ്പുവരുത്തുന്നുണ്ട് ജില്ലാ ഭരണകൂടം. സ്കൂൾ കുട്ടികൾക്ക് സ്പെഷ്യൽ ക്ലാസുകൾ ഒരുക്കി അധ്യയനം ആലോചിക്കുന്നതായി കലക്ടർ മനോരമ ന്യൂസിനോട് പറഞ്ഞു. അടഞ്ഞുപോയ വഴികളാണ് ആദ്യം തുറന്നത്. മുറിഞ്ഞുപോയ ജീവിത പരിസരങ്ങളെ കൂട്ടിച്ചേർക്കുകയാണ് കുട്ടനാടൻ ജനത. ക്യാമറമാൻ ബിനീഷ് പുനപ്രയ്ക്കൊപ്പം കുട്ടനാട്ടിൽ നിന്ന് KC ബിബിൻ, മനോരമ.